എല്ലാ കൂട്ടുകാർക്കും എ ആർ എ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കടലപ്പരിപ്പ് പഴം പ്രഥമനാണ്. നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് കണ്ടു നോക്കാം. കടലപ്പരിപ്പ് ഒരു കപ്പ് വേവിച്ച് ഉടച്ചത്, നാളികേരപ്പാല് രണ്ടാം പാലാണിത്, പിന്നെ തെമ്പാല്, ശർക്കര ഉരുക്കിയത്, 400 ഗ്രാം ശർക്കര ഉരുക്കിയത്, ഒരു നേന്ത്രപ്പഴം പുഴുങ്ങി ഉടച്ചത്, പിന്നെ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഏലക്കായ പൊടിച്ചത്, ജീരകം, ചുക്കുപൊടി കുറച്ച് വേണം, പിന്നെ ലേശം അരിപ്പൊടി. നമുക്കാദ്യം ഉരുളിയിലേക്ക് ഒരു 3 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം അതിലേക്ക് അണ്ടിപ്പരിപ്പിടാം. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് ആദ്യം പഴം ഇട്ട് കൊടുക്കാം. പുഴുങ്ങി ഉടച്ചു വെച്ച പഴമാണ്. പഴത്തിൻ്റെ ഉള്ളിൽ ഞാരൊക്കെ കളഞ്ഞ് പിടിച്ചിട്ട് ഉടച്ചു വെച്ചിട്ടുള്ളതാണ്. ആ പഴം ഇട്ടിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാം. പഴമാകുമ്പോൾ നമുക്കതിലേക്ക് കടലപ്പരിപ്പിട്ട് കൊടുക്കാം. ഒരു കപ്പ് കടലപ്പരിപ്പ് ഒരു നുള്ളി ഉപ്പിട്ട് വേവിച്ച് ഉടച്ചതാണ്. അതിലേക്ക് കടലപ്പരിപ്പിട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. കട്ടകളൊക്കെ ഉണ്ടായി തരിപ്പിലെ കട്ടകളൊക്കെ ഞാൻ നന്നായി ഉടച്ചു കൊടുക്കും. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കാം.
നമ്മുടെ പായസം ഏകദേശം കുറുക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി കുറച്ച് നാളികേരപ്പാലിൽ കലക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കും. പായസം ഒന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. മിക്സ് ചെയ്യാം. ഇതൊന്നും കൂടി ഒന്ന് കുറുക്കി വരുമ്പോൾ നമുക്ക് തമ്പാലി വയ്ക്കാം. നമ്മുടെ പായസം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തമ്പാൽ ഒഴിക്കാം. പായസത്തിൻ്റെ തെമ്പാലം ഒഴിച്ച് ചെറിയ തള വരുമ്പോൾ നമുക്കിതൊന്ന് ഓഫാക്കാം. ഇനി നമുക്കിതിലേക്ക് ഏലക്കായപ്പൊടി ഇടാം, ജീരകം, ലേശം ചുക്കുപൊടി, അണ്ടി വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിക്കൊക്കെ മുന്നിലേക്ക് ചേർക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോസിനായി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.